നമസ്കാരം. സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് യു എ ഇ കോൺസുലേറ്റിൽ നടക്കാൻ പാടില്ലാത്തത് നടന്നെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. നടക്കാൻ പാടില്ലാത്ത സംഭവങ്ങൾ ഉണ്ടായെന്ന് വിദേശകാര്യ മന്ത്രാലയത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. രാജ്യത്തിന് മൊത്തമായി നടക്കാൻ പാടില്ലാത്തത് നടന്നെന്നും അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പി നേതാക്കൾക്കൊപ്പം ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോഴായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ഇത്തരം കാര്യങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാനാകില്ല. സർക്കാരായാലും നയതന്ത്ര പരിഷത്തുമായുള്ള വ്യക്തിയായാലും ഏതൊരാളാണെങ്കിലും നിയമവിധേയമായി പ്രവർത്തിക്കണം. കോടതിയുടെ മുന്നിലുള്ള വിഷയമായതിനാൽ ഇക്കാര്യത്തിൽ കൂടുതൽ പ്രതികരിക്കാനില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നുബൂർ ശർമ്മയുടെ പരാമർശത്തിൽ ഗൾഫ് രാജ്യങ്ങൾക്കും മറ്റു രാജ്യങ്ങൾക്കും ഇപ്പോൾ തെറ്റിദ്ധാരണയില്ല. ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. രാഷ്ട്രീയപരമായും അല്ലാതെയും തെറ്റിദ്ധാരണ പരത്തുന്ന പ്രചാരങ്ങൾ സർക്കാരിനെതിരെ ഉണ്ടാകും. ഇതിനെ നേരിടാനുള്ള ആത്മവിശ്വാസം സർക്കാരിനുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. കൂടാതെ കോവിഡ് കാലത്ത് ഇന്ത്യയുടെ വാക്സിനിലും ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതിയിലും ഒക്കെ സംശയം പ്രകടിപ്പിച്ചവരുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള വാക്സിൻ 150 രാജ്യങ്ങളിലെത്തി, മറ്റു രാജ്യങ്ങളിൽ മരുന്നുകളെത്തി. 8 വർഷത്തെ മോദി സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് വിദേശ രാജ്യങ്ങൾ ഇന്ത്യയുടെ മികവിനെ അംഗീകരിച്ചിട്ടുണ്ട്. രാജ്യത്തെ തൊഴിലധിഷ്ഠിത വ്യവസായങ്ങൾക്കാണ് സർക്കാർ പ്രാധാന്യം നൽകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതുപോലെ തന്നെ നിലവിൽ ശ്രീലങ്കയെ സാമ്പത്തികമായി സഹായിക്കുന്നതിലാണ് രാജ്യം കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. ലങ്കൻ ജനതയ്ക്ക് ഒപ്പമാണ് ഇന്ത്യ. എല്ലാ സഹായങ്ങളും നൽകുകയും ചെയ്യും. ആവശ്യ സാധനങ്ങൾ എത്തിക്കുന്നുണ്ട്. ഇക്കൊല്ലം മാത്രം 3.8 ബില്യൺ US ഡോളറിന്റെ സഹായമാണ് രാജ്യം ശ്രീലങ്കയ്ക്ക് ഉറപ്പ് നൽകിയതെന്നും ജയശങ്കർ വ്യക്തമാക്കി. ഇന്ധനം വാങ്ങാനും അവശ്യ വസ്തുക്കൾ വാങ്ങാനും ഉൾപ്പെടെ ലൈൻ ഓഫ് ക്രെഡിറ്റ് അനുവദിച്ചതായും മന്ത്രി കൂട്ടിച്ചേർക്കുകയുണ്ടായി. സാമ്പത്തിക കാര്യങ്ങൾ നിർവഹിക്കുന്നത് വലിയ പ്രശ്നമാണെന്നും ശ്രീലങ്കയിലെ അവസ്ഥ പരാമർശിക്കവേ അദ്ദേഹം പറയുകയുണ്ടായി. അഭയാർത്ഥി പ്രവാഹത്തിന്റെ സാധ്യത മുന്നിൽ കണ്ട് നിലവിൽ കേരളം തമിഴ്നാട് അതിർത്തികൾ മുന്നറിയിപ്പ് നൽകിയിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയുണ്ടായി. ഇപ്പോഴത്തേത് ശ്രീലങ്കയ്ക്കുള്ളിലെ പ്രശ്നം മാത്രമാണ്. ബി ജെ പിയുടെ മറ്റു സംസ്ഥാനങ്ങളിലെ വളർച്ച കേരളത്തിലും ഉണ്ടാകും. കേരളത്തിൽ ബി ജെ പി ഘട്ടം ഘട്ടമായി വളരുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ബി ജെ പിയുടെ വിവിധ പരിപാടികളിൽ പങ്കെടുക്കാനാണ് എസ് ജയശങ്കർ തിരുവനന്തപുരത്ത് ഇന്നലെ എത്തിയത്. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ, ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, ജനറൽ സെക്രട്ടറി ജോർജ് കുര്യൻ, ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.